ഫ്രണ്ട് കയറണോ? ഇത്
ഭയങ്കര ഓർക്കുന്നു അദ്ദേഹത്തെ. അച്ഛൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഗ്രൂപ്പൊക്കെ നമ്മൾ ചെയ്തിട്ട് കൂടിയുള്ളതാണല്ലോ ഇത് കണ്ടത്. ഉച്ചയ്ക്ക് വന്ന് കണ്ടിട്ട് വൈകുന്നേരത്ത് പോയതാണ്. അപ്പോഴും ഈ പ്രതീക്ഷ കഴിയാതെ ഒരുപാട് സിറ്റുവേഷനിൽ കൂടെ അദ്ദേഹം തിരിച്ച് വന്നിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് നമ്മൾ അത്രയും വെയിറ്റിങ്ങിലായിരുന്നു. ബട്ട് പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പോയ സ്പീഡിൽ തന്നെ തിരിച്ച് വന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കാണാൻ പറ്റില്ല, മറ്റുള്ളവരും നാളത്തേക്ക് കാണാൻ പറ്റത്തുള്ളൂ. തിരിച്ച് അതൊക്കെ വളരെ കുടുംബമായിട്ട് അടുത്ത് ബന്ധമുള്ള കാര്യങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് പ്രാവശ്യം വേദികളിൽ ഒരുപാട് തൗസൻഡ്സ് ഓഫ് സ്റ്റേജസിൽ അദ്ദേഹത്തിനെ അനുകരിച്ചിട്ടുള്ള കാര്യം ഓർക്കാൻ പറ്റത്തില്ല. അല്ലാത്തൊരു ഫീലിംഗ് പടം തുടക്കം മുതൽ അച്ഛൻ്റെ കൂടെ അതായത് ഒരു വലിയ തീരാ ദുഃഖം തന്നെയാണ്. കൂടുതലൊന്നും പറയാനിപ്പോൾ ഇല്ല. Thanks. അവിടെ ഇല്ലടാ, വഴി നയിക്കും. ഇങ്ങനെ കാണോ മുതലും എത്താലോ. ആദ്യത്തെ പടം തൊട്ട് ചിലമ്പലായിരുന്നു പുള്ളിയുടെ. പുള്ളിയായിട്ട് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഭരതത്തിൻ്റെ ശരിക്കും ഒരു റൈറ്റ് ഹാൻഡ് അല്ലെ ലെഫ്റ്റ് ഹാൻഡ് എന്ന് പറയുന്ന പോലെ എല്ലാ സിനിമകളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ സിനിമയിൽ അദ്ദേഹം എന്നോട് വളരെ ഇതായിട്ട് അതായത് എങ്ങനെയാണ് അഭിനയിക്കേണ്ടതെന്നും കാര്യങ്ങളും കാര്യങ്ങളും ഒരുപാട് പറഞ്ഞു തരികയും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അപ്രോച്ച് ആയിരിക്കും. അത് കഴിഞ്ഞിട്ടും പല പടങ്ങളും ചെയ്തു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവങ്ങളാണ്. അതുപോലെ പുള്ളിയുടെ സെൻസ് ഓഫ് ഹ്യൂമറിനെ കുറിച്ച് നമുക്ക് ആർക്കും വളരെ മറക്കാൻ പറ്റാത്തൊരു എന്താ പറയുക സ്വഭാവമുള്ളൊരു വളരെ സ്നേഹമുള്ള വളരെ ഈ മലയാള സിനിമയിൽ നടന്മാരെ ഒരുമിച്ച് കൊണ്ടുപോയത് ആ സെൻസ് ഓഫ് ഹ്യൂമർ അല്ലേ? എങ്ങനെ ആ സെൻസ് ഓഫ് ഹ്യൂമർ ആണ്? സെൻസ് ഓഫ് ഹ്യൂമർ ആണല്ലോ എപ്പോഴും അദ്ദേഹത്തിൻ്റെ അമ്മയെന്ന. അതെ അതെ അതെ, അദ്ദേഹത്തിന് ഒരു വലിയ സാന്നിധ്യം അമ്മയിൽ എല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാനൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനും 19 വർഷം കണ്ടല്ലേ. ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത്. ഭരതേട്ടനുമായിട്ടുള്ള ഒരു അടുപ്പം എന്നോടും ആ ഒരു അടുപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. താങ്ക് യു. പറയാനൊരു ഒരു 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 വാക്ക് കിട്ടുന്നില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഇത്രയും അധികം ഒരു വിൽ പവർ എന്ന വാക്ക് നമ്മൾ പറയാറുണ്ടല്ലോ, ആ വിൽ പവറുള്ളൊരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം അദ്ദേഹം ഇങ്ങനെ പിടിച്ചു വന്നത്. ഞങ്ങൾ അവസാനം അഭിനയിച്ച സിനിമ സുനാമി എന്നുള്ളൊരു സിനിമയായിരുന്നു. അല്ലാതെയും ഒരുപാട് ഓർമ്മകളുണ്ട് എനിക്ക്. പെട്ടെന്നൊന്നും എന്താ പറയുക, അദ്ദേഹം പോയി എന്ന് പറയുന്നത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. മരണത്തെ വരെ വളരെ അധികം എന്താ പറയുക, വളരെ ലഘുവായിട്ട് കണ്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. എന്താ പറയുക, പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നു. ഇനി ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളിൽ ഒന്നാണ് എന്നെ സംജയം പ്രാർത്ഥന അത്ര. താങ്ക് യു. ആ മലയാള സിനിമയ്ക്ക് ഇന്നസെൻറ്റിന് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല.
അതിനേക്കാളും ഞങ്ങളെ സംബന്ധിച്ച് വളരെ മികച്ച രീതിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോടൊപ്പം എക്കാലത്ത് നിന്നിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പാർലമെൻ്റ് മെമ്പറായിരുന്ന ഘട്ടത്തിൽ ഞാൻ രാജ്യസഭയിൽ ഉണ്ടായിരുന്ന സന്ദർഭമാണ്. ഞങ്ങളൊന്നിച്ച് ഏറെ കാര്യങ്ങൾ ആ ഘട്ടത്തിൽ കുറേ കൂടി ചാരിറ്റി പ്രവർത്തനങ്ങൾ എം പി ഫണ്ടൊക്കെ വിനിയോഗിച്ചിട്ടുള്ളത്. അതിലെല്ലാം പരസ്പരം ആശയങ്ങൾ പങ്കുവയ്ക്കാനും അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഇന്നസെൻറ്റിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിരുന്നത് ഏത് നർമ്മം അവതരിപ്പിക്കുമ്പോഴും പത്രങ്ങൾക്കകത്ത് എഴുതുമ്പോഴും അതിനകത്ത് എപ്പോഴും ഒരു രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അതിനകത്ത് പ്രതിഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. എല്ലാവരോടും സ്നേഹം പുലർത്തിയിരുന്ന മുഴുവൻ മലയാളിയും ഇഷ്ടപ്പെട്ടിരുന്ന വലിയൊരു നടനെയാണ്, ഒരു മനുഷ്യസ്നേഹിയാണ് ഇന്നസെൻറ്റിൻ്റെ ഈ വിയോഗത്തിലൂടെ നമുക്ക് നഷ്ടമായിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം പൊരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ അർബുദത്തിൽ നിന്ന് അദ്ദേഹം അതിജീവിച്ചു. ഇപ്പോൾ ഒടുവിലത്തെ ഘട്ടത്തിൽ പോലും അർബുദത്തിൻ്റെതായ ഒരു കണികയും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ പിന്നീടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്, ന്യൂമോണിയയും അതുപോലെ തന്നെയുള്ള മറ്റ് അണുബാധയും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പരമാവധി ശ്രമിച്ചെങ്കിലും, വൈദ്യശാസ്ത്രം ശ്രമിച്ചെങ്കിലും നമുക്ക് അദ്ദേഹത്തെ നഷ്ടമാവുകയാണ് ചെയ്തത്. പാർട്ടിക്കും തീരെ നഷ്ടമല്ല. പൊതുവേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും സാംസ്കാരിക ലോകത്തിനും വലിയ നഷ്ടമാണുള്ളത്. ഒരു മാനവികത ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ഇന്നസെൻ്റ് ആലുവയിൽ ആലുവ നിയോജകമണ്ഡലത്തിലെ എം പി ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ രാഷ്ട്രീയം പ്രത്യേകിച്ച് നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു സൗഹൃദം അന്ന് എന്നും ഞങ്ങളെപ്പോലെ ജനപ്രതികളുടെ കാത്തു സൂക്ഷിച്ചിരുന്നു. ഇവിടെ പറഞ്ഞതുകൊണ്ട് ക്യാൻസറിനെ എങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് ലോകത്തെ കാണിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളൊക്കെ ക്യാൻസർ വന്ന ആളുകൾക്ക് അദ്ദേഹം ഒരു ഒരു ആത്മവിശ്വാസമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ചികിത്സാ രീതിയും ഒക്കെ നമ്മളോടൊക്കെ പറയാറുണ്ട്. തീർച്ചയായിട്ടും ഇന്നസെൻറ്റിനെ പോലൊരു കലാകാരൻ ഇനി നമുക്കുണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. കാരണം ഞങ്ങളോടൊക്കെ ഇടപെടുന്നതും അതുപോലെ അദ്ദേഹം ഒരു കലാകാരനപ്പുറം ഒരു പൊതുപ്രവർത്തനം നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ആ ഞങ്ങളോടൊക്കെ ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ ഇപ്പോഴും ആ മനസ്സിൽ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും നമുക്ക് സാധാരണ നേരിട്ടൊന്ന് കണ്ടോ? ഞാൻ കണ്ടിട്ട് കുറേ നാളായി. ഞാൻ ഹോസ്പിറ്റലിൽ വന്നല്ലാതെ കാണാൻ സാധിച്ചില്ല. അവസാനമായി കണ്ടത് ഇപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ലാസ്റ്റ് കയറി കണ്ടപ്പോഴാണ് അതൊക്കെ കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും കലാരംഗത്തിനും പൊതുപ്രവർത്തനത്തിനും അതൊന്നും തീർച്ചയായിട്ടും പോകില്ല. ഞാൻ പറഞ്ഞേ പ്രത്യേകിച്ചും ക്യാൻസർ രോഗികളെ എങ്ങനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ ഒരു ആത്മധൈര്യം തന്ന ഒരു റോൾ മോഡലായിരുന്നു ആ കാര്യത്തിൽ. എല്ലാ കാര്യത്തിലും റോൾ മോഡലായിരുന്നു.